ഇന്നൊരു ചെറിയ ഔട്ടിങ്ങിന് പോയാലോ? അധിക ദൂരമൊന്നും അല്ല കേട്ടോ. ഇവിടെ അടുത്ത്. ഇപ്പൊ തന്നെ പോയി വരാം. ഈ ബഷീർ പറഞ്ഞതുപോലെ ഇമ്മിണി ഭല്യ എന്തോ ഒന്നിനു വേണ്ടിയുള്ള ഒരു നടത്തം. എനിക്ക് ഈ മരങ്ങളുടെ ഇടയിലൂടെ ഇങ്ങനെ യാത്ര പോകുമ്പോൾ ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ നാടായ നിലമ്പൂരിലൊക്കെ പോയ പോലെ, കനോലി പ്ലോട്ടിലൂടെ പോയ പോലെ ഒരു ഫീല്. എത്തി നോക്കുന്ന നീലാകാശത്തെ മറച്ചു പിടിച്ച കുട പോലെ കുറെയൊക്കെ മരങ്ങൾ. ഇന്ന് നമ്മൾ പോകുന്നത് സാംസൺ വെയിൽ ലേക്കിലേക്ക് കേട്ടോ. അവിടെ ഒരു കുഞ്ഞു നടത്തം. അതാണ് ഇന്നത്തെ നമ്മുടെ പ്ലാൻ. ഇവിടെ എത്തിയപ്പോഴാണ് ഈ ചമാങ് എന്ന് പറഞ്ഞിട്ടുള്ള നേപ്പാളിലെ ഒരു കമ്മ്യൂണിറ്റി, അവരുടെ ഒരു ഗ്യാതറിംഗ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലേക്കിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമുക്കിന്ന് പോകാം. ഇവിടെ എത്തിയപ്പോഴാണ് ഹെലികോപ്റ്ററൊക്കെ റൺവേയിൽ ലാൻഡ് ചെയ്യുന്നത് പോലെയുള്ള ഒരു സീൻ ഞാൻ കണ്ടത്. ഇതൊരു ബേർഡ് വാച്ചിങ് ഏരിയ കേട്ടോ. പക്ഷികളെയൊക്കെ കണ്ട് ഇടവഴിയിലൂടെ ഒരു നടത്തം, ഒരു നാടൻ വഴിയിലൂടെ ഉള്ള ഒരു യാത്ര. ഒരു ബേർഡ് വാച്ചിങ് പ്ലേസ് ആണ് ഒരു ലേക്ക് എന്നതിലുപരി ഇവിടെ ഒരുപാട് ബേർഡ്സിനെ കാണാം, അവരുടെ ആക്ടിവിറ്റീസ് ഒക്കെ കാണാം, അതിനെ അറിയാം. അപ്പോൾ ഇതാണ് നമ്മുടെ സാംസൺ വെയിൽ ലേക്ക്. ഈ വിന്റർ സീസൺ ആയതുകൊണ്ടായിരിക്കാം ഇവിടെയൊക്കെ പുല്ലുകൾക്കൊന്നും വലിയ പച്ചപ്പ് ഒന്നും കാണുന്നില്ല, വളരെയധികം കുറവാണ്. അത് കണ്ടോ, ദൂരെ ഒരു മലയിടുക്ക്, പിന്നെ തടാകം, ചെരിഞ്ഞ കുന്ന്, മരങ്ങള്. ഏതോ ഒരു ചിത്രകാരൻ തന്റെ ഭാവനയിൽ വരച്ച ചിത്രം പോലെ. എന്തു ഭംഗിയാണ് ഈ ലേക്ക്. ആ കൊക്കിനെ കണ്ടോ, എത്ര ഫോക്കസോടെയാണ് ഓരോ കാലും അത് ശ്രദ്ധിച്ചു വെക്കുന്നത്. അതിൻ്റെ ശ്രദ്ധ, അതിൻ്റെ ഡിറ്റർമിനേഷൻ, ഇവയിൽ നിന്നൊക്കെ ഒരുപാട് പഠിക്കുവാനുണ്ട്, നമുക്കൊന്നും പലപ്പോഴും ഇല്ലാത്തത്. ഒരുതരം ആൽഗകളാണ് കേട്ടോ ഇത്. ആൽഗകളെ കണ്ടോ, ബീഡ്സ് പോലെ. ചിലപ്പോൾ മീനുകൾക്കും പക്ഷികൾക്കൊക്കെ അത് ആഹാരമാണ്. രണ്ടുപേരെ കണ്ടോ, രണ്ടുപേരും രണ്ടു വഴിക്ക് പോയി എന്നെ കണ്ട്. പിന്നെയും നീലാകാശം, പച്ച ലേക്ക്, പിന്നെയും പച്ച കളറുള്ള ഭൂമി. എല്ലാം ഒരു നീലയും പച്ചയും കൂടിയ ഒരു മയം. വരുന്ന പക്ഷിയെ കണ്ടോ, അതിന്റെ പേരാണ് പ്ലോവർ ബേർഡ്സ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ പ്ലോവേഴ്സ്. എന്നാൽ നമ്മൾ പണ്ട് കഥകളിലൊക്കെ വായിച്ചിട്ടില്ലേ, മുതലകളുടെ പല്ലുകൾക്കിടയിൽ ആഹാരം കുത്തിപ്പറക്കുന്ന ഒരു പക്ഷി, പ്ലോവർ ബേർഡ്സ്. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇങ്ങനെ പ്ലോവർ ബേർഡും മുതലയും ഇങ്ങനെ ജീവിച്ചു പോകും. ആ പോകുന്ന അരയന്നങ്ങളെ കണ്ടോ, ബ്ലാക്ക് സ്വാൻസ്, കറുത്ത അരയന്നങ്ങൾ. അവരിവിടുത്തെ ഒരു പ്രധാന നേറ്റീവ്സ് ആട്ടോ. അതിൻ്റെ മെയിൻ വെറൈറ്റി എന്ന് പറയുന്നത് തന്നെ ചുവന്ന കൊക്കുകളുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് പോകുന്നത് കണ്ടോ. ചില സമയത്ത് ഈ സ്വാനിൻ്റെ ഫെതേഴ്സ് ഒക്കെയും കൊഴിഞ്ഞു പോകും. ആ ഒരു സമയത്ത് അതിൻ്റെ ബ്രീഡിങ് ടൈമാണത്രേ. ആ സമയത്ത് കൂടുതലായിട്ടും ഇവർ ഈ വെള്ളത്തിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. കണ്ടോ, സ്നേക്ക് ബേർഡ്. ഈ ആശാൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിലും പാവമൊന്നുമല്ല. ഡാർട്ടർ, വാട്ടർ ടാക്കി എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ എസ് ഷേപ്പിലുള്ള കഴുത്ത് കണ്ടോ, ഇത് കണ്ടാൽ നമുക്ക് പാമ്പ് പോലെ തോന്നും അല്ലേ. അപ്പോൾ ഇത് ഫ്ലോട്ട് ചെയ്ത് പോകുമ്പോൾ കഴുത്ത് മാത്രം വെള്ളത്തിന് മുകളിലായിട്ട് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഒരു പാമ്പിനെ പോലെ തോന്നും അത്രേ. അതുകൊണ്ടാണ് ഇതിന് സ്നേക്ക് ബേർഡ് എന്ന് തന്നെ പേര് വരാൻ കാണുന്നത്. കക്ഷി ഇപ്പോൾ വയറൊക്കെ നിറഞ്ഞ് നനഞ്ഞ തൂവലുകളൊക്കെ ഉണങ്ങാൻ മരക്കുറ്റിയിൽ വന്നിരിക്കുകയാണ്.
ആ പറന്നു വന്ന പെലിക്കനെ കണ്ടോ? ഈ പെലിക്കന്റെ പൗച്ചില് 13 ലിറ്റർ വെള്ളം കൊള്ളും. മാത്രമല്ല ഇത് ഓസ്ട്രേലിയയിലെ അല്ല, ലോകത്തെ മൊത്തം തന്നെ ഏറ്റവും കൂടുതൽ വലിയ കൊക്കുള്ള ജീവിയാണ്. ഏതാണ്ട് ഇതിന്റെ കൊക്കിന് 49 സെന്റിമീറ്റർ നീളമുണ്ടത്രേ. മാത്രമല്ല 25 ഇയേഴ്സ് 25 വയസ്സ് വരെ ഇത് ജീവിക്കും. ഭീകരനല്ലേ? കൊടും ഭീകരൻ. ഇതിന്റെ ഇടയ്ക്കാണ് 2 താറാവിനെ കണ്ടത്. ഒന്ന് എന്നെ കണ്ടപ്പോഴത്തേക്ക് മുങ്ങി, അല്ലെങ്കിൽ മീനെ കിട്ടാൻ മുങ്ങി. മറ്റേത് ഏകദേശം മുങ്ങാനായിട്ടുണ്ട്. മുങ്ങും, ഉറപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, മുങ്ങി. കുറച്ചു നേരം പൊങ്ങുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ നോക്കി നിന്നു, കണ്ടില്ല. ഞാൻ പറഞ്ഞില്ലേ പെലിക്കന്റെ വലിയ പൗച്ച്, അതില് ഇതിന് മീനെ പിടിച്ചു വെച്ചിട്ട് അതിനകത്ത് ഹോൾഡ് ചെയ്ത് വെച്ച് ഈ പൗച്ചിൽ നിന്നുള്ള ബാക്കിയുള്ള വെള്ളം ഡ്രെയിൻ ചെയ്ത് കളഞ്ഞ് മീനെ കഴിക്കും. അതാണ് ഈ പൗച്ചിന്റെ പ്രധാന പ്രത്യേകത. സത്യം പറഞ്ഞാല് ഈ പക്ഷി ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ മറന്നു കേട്ടോ. എന്നെ ഒന്ന് പേടിപ്പിക്കാൻ നോക്കി, ഒരു കാര്യമില്ലാതെ. ഞാനൊന്ന് മാറി നിന്നു. പേടിച്ചിട്ടൊന്നും അല്ല കേട്ടോ. ഓ, ചുമ്മാ എന്തിന്. എന്നാലും എനിക്ക് വിടാൻ താല്പര്യമില്ല. ബ്ലാക്ക് സ്വാൻസ് ഇപ്പോഴും ഫ്ലോട്ട് ചെയ്തു പോകട്ടോ. എന്ത് മനോഹരമാണല്ലേ അവർ ഫ്ലോട്ട് ചെയ്തു പോകുന്നത്. ശരിക്കും അവർക്ക് മടുത്തില്ലേ? ഇന്നത്തെ നടത്തവും കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴാണ് ഇവരെ ഇങ്ങനെ കണ്ടത്. കാട്ടുപൂവൻ. കാട്ടുപൂവനൊന്നും എന്ത് ഭംഗിയല്ലേ? കാട്ടുപൂവിനെ ഒന്നും കണ്ണില്ലെന്ന് വേണ്ട. നാം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന എത്ര ഭംഗിയുള്ള കാര്യങ്ങളുണ്ട് ഈ ഭൂമിയിൽ. ഏതോ ജെറ്റ് പോയ പാടുകൾ. ചുമ്മാ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കുഞ്ഞുകാലം മുതലേ എനിക്കിഷ്ടമാണ്. ജെറ്റ് വിട്ട പോലെ എന്നൊക്കെ പറയില്ലേ, അതുപോലെ. വീണ്ടും മരങ്ങളെ കണ്ട് നമുക്ക് തിരിച്ചു പോവാം. ഇവിടുത്തെ പക്ഷികളുടെ സൗണ്ട് എന്ത് ഭംഗിയാണെന്നോ, എന്ത് രസമാണെന്നോ കേൾക്കാൻ. പക്ഷേ ആരെയും കാണുന്നില്ല, ഒന്നിനെയും. അല്ലെങ്കിലും മറഞ്ഞിരിക്കുന്ന ശബ്ദത്തിനാണല്ലോ വെളിവായ ശബ്ദത്തേക്കാൾ ആഴം. ആരെയെങ്കിലും കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് എനിക്ക് തീർച്ചപ്പെടുത്തിയായിരുന്നു. എൻ്റെ തീരുമാനം ഉറച്ചത് ആയതുകൊണ്ടാണോ അതോ പക്ഷികളെ ഒന്നും കാണാത്തത് കൊണ്ടാണോ അല്പം ഞാൻ വിഷമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാട്ടോ ഹോക്കിനെ കണ്ടത്. ഹോക്ക് പരുന്തിന്റെ ഏതോ ഒരു വെറൈറ്റി. നല്ലൊരു വിഷ്വൽ കിട്ടി. ഉയരമുള്ള കൊമ്പിലായതുകൊണ്ട് കാഴ്ച അത്ര കൃത്യമല്ല. പസഫിക് ബാസ, ക്രസ്റ്റഡ് ഹോക്ക് എന്നൊക്കെ പറയും. നമ്മുടെ നാട്ടിലെ കിന്നരി പരുന്തില്ലേ, അത്. പരുന്തിന്റെ വെറൈറ്റീസ് ഒക്കെ പണ്ട് പഠിച്ചപ്പോൾ എപ്പോഴോ ഞാൻ ഈ പേര് വായിച്ചിട്ടുണ്ട്, കിന്നരി പരുന്ത്. ഇതിന്റെ മഞ്ഞ കളറുള്ള കണ്ണ്, അതിന്റെ തലയിലെ ഒരു ക്രസ്റ്റ്, അതുകൊണ്ടാണ് ഇതിനെ ക്രസ്റ്റ് എന്ന് പേര് വിളിക്കുന്നത് പോലും, ക്രസ്റ്റഡ് ഹോക്ക് എന്ന്. നെഞ്ചിലെ വരകള്, ഇതൊക്കെ ഇതിനെ നല്ല ഭംഗിയുള്ള ഒരു പക്ഷിയാക്കി തീർക്കുന്നുണ്ട്. ശരിക്കും ഈ പ്രകൃതി എത്ര ഭംഗിയുള്ളതല്ലേ? ഈ പ്രകൃതിയുടെ, ഭൂമിയുടെ ചിത്രകാരൻ എത്ര നല്ല കലാകാരനാണ്. ശരിക്കും ദൈവത്തിന്റെ കയ്യൊപ്പ് പതിപ്പിച്ച ഭൂമി. ഇവിടെ ജീവിക്കുന്നത് തന്നെ നമ്മുടെ ഭാഗ്യമല്ലേ?